ഹലോ ഗൈസ്, എന്നും ടെക് 2.0യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളും ചെയ്യാൻ പോകുന്ന ഡ്രാമയുടെ പേര് ടച്ച് വേർഡ് എപ്പിസോഡ് 9. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക. എങ്കിലേ ഞങ്ങളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായി ലഭിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ഹീറോയാണ്. ഹീറോ ആണെങ്കിൽ ഹീറോയിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ കമ്പ്യൂട്ടറിൽ ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ഹീറോയ്ക്ക് മനസ്സിലാകുന്നത് അന്ന് സ്റ്റാഫ്സൊക്കെ ഇങ്ങനെ ഹീറോയിനെ കുറിച്ച് ഇങ്ങനെ ഡ്രഗ് കേസിൻ്റെ കാര്യമൊക്കെ സംസാരിച്ചപ്പോൾ നമ്മുടെ ഹീറോയിൻ വിഷമിച്ച് അവിടെ അത് നോക്കിക്കൊണ്ടിരുന്നതും പിന്നെ ഇന്നലെ നമ്മുടെ ഹീറോയിൻ ഡ്രഗ് കേസിൻ്റെ കാര്യം അവിടെ വന്ന ആ ലേഡി ഡ്രഗ് കേസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ ഹീറോയിൻ എന്തോ ഓർത്തിരിക്കുന്നത് പോലെയൊക്കെ നമ്മുടെ കാണിച്ചിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ നമ്മുടെ ഹീറോയ്ക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹീറോ അടുത്ത ദിവസം രാവിലെ നമ്മുടെ ഹീറോയിനെ വിളിച്ചിട്ട് പറയാണ്, നീ ഈ കേസ് അന്വേഷിക്കേണ്ട, നീ വേറെ ഒരു കേസ് അന്വേഷിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് വേറൊരു കേസ് കൊടുക്കും. അപ്പോൾ നമ്മുടെ ഹീറോയിൻ പറയും, ഇതിപ്പോൾ ആവശ്യമില്ലെന്നല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ ഇപ്പം ഞാൻ ഇത് അന്വേഷിക്കണം, ഞാൻ ഇതിൽ ഞാൻ ഇൻട്രസ്റ്റ് ആയിട്ടുണ്ട്, എനിക്ക് ഇതൊന്ന് അന്വേഷിക്കണമെന്ന് നമ്മുടെ ഹീറോയിൻ പറയും. അപ്പോൾ നമ്മുടെ ഹീറോ പറയും, നീ അത് അന്വേഷിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഹീറോയിൻ പറയും, എന്താ നിങ്ങൾക്ക് എന്നെ വിശ്വാസമില്ല, ഞാൻ ഈ കേസ് നല്ല കണക്ക് അന്വേഷിക്കാൻ സപ്പോർട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഹീറോയിൻ പറയാണ്. അപ്പോൾ നമ്മുടെ ഹീറോയും ഇങ്ങനെ ഒന്നും മിണ്ടാതിരിക്കുക. അപ്പോൾ നമ്മുടെ ഹീറോയിൻ പറയും, നമുക്കിത് CCTV ക്യാമറ ചെക്ക് ചെയ്താൽ പോരെ, അവൻ എങ്ങനെ അകത്ത് കയറുന്നു എന്നൊക്കെ. ചിലപ്പോൾ അവൻ CCTV ക്യാമറ നോക്കിയിട്ടായിരിക്കും ലോക്കൊക്കെ കണ്ടുപിടിച്ചിട്ട് അവൻ അകത്ത് കയറിയത് എന്നൊക്കെ വന്നിട്ട് നമ്മുടെ ഹീറോയിൻ പറയും. പക്ഷേ നമ്മുടെ ഹീറോയിൻ പറയാണ്, ഞാൻ ഇന്ന് അവളെ കാണാൻ പോകുന്നുണ്ട്, എനിക്ക് അവളുടെ വീട്ടിൽ ചെന്നിട്ട് ഡീറ്റെയിൽസ് എടുക്കണമെന്നൊക്കെ നമ്മുടെ ഹീറോയിൻ പറയുകയാണ്. അപ്പോൾ നമ്മുടെ ഹീറോയിൻ സമ്മതിക്കും. അതിനുശേഷം നമ്മുടെ ഹീറോയിൻ ആ ഗേളിൻ്റെ വീട്ടിൽ പോവാണ്. അപ്പോൾ അവൾ പറയും, എന്തിനാ ഇങ്ങോട്ട് വന്ന്, ഞാൻ അങ്ങോട്ട് വന്ന് പിക്ക് ചെയ്യായിരുന്നല്ലോ എന്നറിയും. അപ്പോൾ അവൾ പറയും, നമ്മുടെ ഹീറോയിൻ പറയും, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ ഇങ്ങോട്ട് വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും വീടിനകത്ത് കയറും. അപ്പോൾ വീടിനകത്ത് നിന്ന് വെള്ളം ഇങ്ങനെ തറയെ വീണ് നടക്കുമ്പോൾ നമ്മുടെ ഹീറോയിൻ അതെടുത്ത് വയ്ക്കാൻ പോകും. അപ്പോൾ ആ കട്ടിൻ്റെ അടിയിൽ ആരോ ഇരിക്കുന്നതാണൊക്കെ തോന്നിയിട്ട് നമ്മുടെ ഹീറോയിൻ പെട്ടെന്ന് പേടിക്കും. അപ്പോൾ അവർ രണ്ടുപേരും നോക്കുമ്പോൾ ആ ഗേളിൻ്റെ എക്സ് ബോയ് ഫ്രണ്ട് വന്നിട്ട് പറയുകയാണ്, ഞാനാണ്, നീ പേടിക്കേണ്ടതെന്ന് പറഞ്ഞിട്ട് ആ ഗേളിനെ വിളിച്ചുകൊണ്ട് പോകും. അപ്പോൾ അവളിങ്ങനെ പിടിച്ച് അടിക്കും. അപ്പോൾ നമ്മുടെ ഹീറോയിൻ പെട്ടെന്ന് പിടിച്ച് മാറ്റും. അപ്പോൾ നമ്മുടെ ഹീറോയിനെ അടിക്കാൻ പോകും. അപ്പോൾ ഹീറോയിനെ അടിക്കാൻ പോയത് നമ്മുടെ ഹീറോ പെട്ടെന്ന് വന്നിട്ട് അയാളെ പിടിച്ച് പോലീസിനെ ഏൽപ്പിക്കും. അങ്ങനെ ആ കേസ് കുറച്ച് സോൾവ് ആക്കി നമ്മുടെ ഹീറോ വിടാണ്. ഏകദേശം നമ്മുടെ ഹീറോയിൻ കാറിൽ ഇരിക്കുമ്പോൾ നമ്മുടെ ഹീറോയിൻ പറയുകയാണ്, ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് നമ്മുടെ ഹീറോയിൻ ചോദിക്കും. അപ്പോൾ നമ്മുടെ ഹീറോ പറയും, ഇല്ല, ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ല, എല്ലാം നമ്മൾ സോൾവ് ആക്കിയല്ലോ എന്നിട്ട് നമ്മുടെ ഹീറോ പറയാണ്. അപ്പോൾ നമ്മുടെ ഹീറോയിൻ നോക്കുമ്പോൾ നമ്മുടെ ഹീറോയുടെ കഴുത്തിൽ ഒരു മുറിവ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹീറോയിനാണ് ഓഫീസിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ ഹീറോയ്ക്ക് മരുന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പോകും. അപ്പോൾ നമ്മുടെ ഹീറോ പറയും, ഞാൻ തന്നെ ചെയ്തോളാം. അപ്പോൾ നമ്മുടെ ഹീറോയിൻ പറയും, വേണ്ട, എനിക്കിത് എങ്ങനെ ചെയ്യുന്നതെന്ന് നിങ്ങളെക്കാട്ടി നന്നായിട്ട് അറിയാം, ഞാൻ ഇതിൻ്റെ ഡ്രാമയിലേക്ക് അഭിനയിച്ചിട്ടുണ്ട്, ഞാൻ ഒരു ഡ്രാമയിൽ ഡോക്ടറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കിത് നല്ല കണക്ക് അറിയാമെന്നുണ്ട് നമ്മുടെ ഹീറോയിൻ മരുന്ന് വെച്ച് കൊടുക്കാൻ പോകും. അപ്പോൾ നമ്മുടെ ഹീറോയുടെ കഴുത്തിൽ മരുന്ന് വയ്ക്കാൻ പോകുമ്പോൾ നമ്മുടെ ഹീറോയ്ക്കും ഹീറോയിനും ഇങ്ങനെ അടുത്തിരിക്കുന്ന കാണുമ്പോൾ നമ്മുടെ ഹീറോയിനെ നിങ്ങൾ തനിയെ തന്നെ ഇട്ടോളാൻ പറയാം. അപ്പോൾ നമ്മുടെ ഹീറോ പറയും, വേണം, നീ തന്നെ ഇട്ട് തന്നാൽ, നീ ഡ്രാമയിലേക്ക് ഡോക്ടറായിട്ട് ചെയ്തിട്ടുള്ളതിൽ നീ ഇട്ട് തരാൻ പറയും. അപ്പോൾ നമ്മുടെ ഹീറോയിനും ഇട്ട് കൊടുക്കും. അതിനുശേഷം നമ്മുടെ ഹീറോയിൻ വീട്ടിൽ വരികയാണ്. അതിനുശേഷം നമ്മുടെ ഹീറോയിൻ വീട്ടിൽ വന്നിട്ട് നമ്മുടെ ഹീറോയ്ക്ക് മെസ്സേജ് അയക്കുകയാണ്, മരുന്നൊക്കെ നല്ലോണം കിട്ടണം, ഒരാഴ്ച എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോയിൻ തിരിച്ച് റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കുറേ നേരം ഇങ്ങനെ ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ ഒരാളുടെ കമ്പ്യൂട്ടറിൽ ഇവർ രണ്ടുപേരും ചാറ്റിങ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ മാറി നിൽക്കുന്നത് കാണിക്കുന്നുണ്ട്. അതാരാണെന്നൊന്നും നമ്മുടെ ഈ എപ്പിസോഡ് കാണിക്കുന്നില്ല, ഇനി വരുന്ന എപ്പിസോഡിലായിരിക്കും അതാരാണെന്ന് നമ്മളെ കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത്, അപ്പോൾ നമ്മുടെ ഹീറോയിന് മെസ്സേജ് അയക്കുകയാണ്, നിനക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ നീ ആരടുത്തും പറയാതെ ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്തത്, എപ്പോഴും ആരടുത്തെങ്കിലൊക്കെ പറയണം എന്നിട്ട് നമ്മുടെ ഹീറോ മെസ്സേജ് അയക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഹീറോയിനും അത് കേട്ടിട്ട് സന്തോഷവും. അതിനുശേഷം അവർ രണ്ടുപേരും ഗുഡ് നൈറ്റ് കണ്ടിട്ട് പോകും. അതിനുശേഷം നമ്മുടെ ഹീറോയിന് രാവിലെ നമ്മുടെ ഹീറോയിൻ എണീക്കുമ്പോൾ നമ്മുടെ ഹീറോ മെസ്സേജ് അയക്കുകയാണ്, നീ ഇന്ന് ട്രയലിന് പോകുന്നതുകൊണ്ട് 1 മണിക്കൂർ ലേറ്റായിട്ടേ വരുള്ളൂ എന്നറിയാം. അപ്പോൾ നമ്മുടെ ഹീറോയിൻ ശരിയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോയിനും ജോലിക്ക് പോകാൻ വേണ്ടി റെഡി ആവാണ്. നമ്മുടെ ഹീറോയിൻ പറയാണ്, നമ്മൾ കുറച്ച് ഫാസ്റ്റായിട്ട് പോകുന്നില്ലേ എന്ന് കണ്ട് നമ്മുടെ ഹീറോയിൻ പറയാണ്. അതിനുശേഷം നമ്മുടെ ഹീറോ ജോലിക്ക് കയറി വരുമ്പോൾ എലവേറ്ററിൽ കറക്റ്റ് നമ്മുടെ സിഇഒയും വരികയാണ്. അതിനുശേഷം നമ്മുടെ ഹീറോ പറയാണ്, നിങ്ങളെന്താ ഞാൻ എലവേറ്ററിൽ കയറാൻ നിൽക്കുമ്പോൾ കറക്റ്റ് വന്ന് കയറുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോ ചോദിക്കും. അപ്പോൾ അവർ അതൊന്നും എനിക്ക് അറിഞ്ഞിടാന്ന് പറഞ്ഞിട്ട് നമ്മുടെ സിഇഒ പറയാണ്. അതിനുശേഷം നമ്മുടെ സിഇഒ പറയാണ്, രണ്ട് ന്യൂസ് ഉണ്ട്, ഏത് പറയണമെന്നറിയാം. അപ്പോൾ നമ്മുടെ ഹീറോ പറയും, എനിക്കിപ്പോൾ രണ്ടും കേൾക്കണ്ടെന്നറിയാം. അപ്പോൾ നമ്മുടെ സിഇഒ പറയും, അതൊന്നും പ്രശ്നമില്ല, ഞാൻ തന്നെ പറയാമെന്ന് പറഞ്ഞിട്ട് ബിഗ് ന്യൂസ് പറയുകയാണ്. നമുക്ക് നമ്മുടെ ലോ ഫീമിൻ്റെ
ഹിസ്റ്ററി തന്നെ മാറ്റത്തക്ക രീതിയിൽ ഒരു കേസ് വരുന്നുണ്ട് എന്നറിയാം. അപ്പോൾ നമ്മുടെ ഹീറോ ചോദിക്കുക അതെന്ത് കേസാന്ന് ചോദിക്കുക. അപ്പോൾ നമ്മുടെ സിയ പറയും അത് സീക്രട്ട് ആണെന്ന് പറയും. അതിനുശേഷം രണ്ടാമത്തെ കാര്യം പറയുകയാണ് നമ്മൾ ലവ് ഫാമിലി എല്ലാവരും കൂടി ഒരു ഡിന്നറിന് പോവാണ് നീയും വരണമെന്ന് പറയാം. അപ്പോൾ നമ്മുടെ ഹീറോ എപ്പോഴത്തേയും പോലെ തന്നെ എനിക്ക് പറ്റില്ല എനിക്ക് ജോലിയുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോ അവിടെ നിന്ന് പോവാണ്. അതിനുശേഷം നമ്മുടെ ഹീറോയുടെ ക്യാബിനിൽ വന്ന് നോക്കുമ്പോൾ നമ്മുടെ ഹീറോയിനാണെങ്കിൽ നമ്മുടെ ഹീറോയിൻ്റെ ക്യാബിൻ ഫുൾ മാറ്റിയിട്ടുണ്ട്, മൊത്തം പിങ്ക് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹീറോ ചോദിക്കും ഇതെന്താ നീ ചെയ്ത് വെച്ചിരിക്കുന്നത് ചോദിക്കും. നമ്മുടെ ഹീറോയിൻ പറയും ഇത് ഞാൻ പിങ്കാക്കി എനിക്കിഷ്ടപ്പെട്ട കളർ പിങ്കാണ് അതുകൊണ്ട് ഞാൻ പിങ്കാക്കി എന്നറിയാം. അപ്പോൾ നമ്മുടെ ഹീറോ പറയും ഇതെന്താ ഇപ്പോൾ ഇവിടെ ചെയ്തേക്കണമെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഹീറോയിൻ പറയും നമുക്കിഷ്ടമുള്ള പോലെയൊക്കെ അല്ലേ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോയിൻ പറയാണ്. അപ്പോൾ നമ്മുടെ ഹീറോ പറയും ശരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോയുടെ റൂമിൽ കയറി നോക്കുമ്പോൾ നമ്മുടെ ഹീറോയുടെ ക്യാബിനും മൊത്തം ഹീറോയിൻ പിങ്കാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഹീറോ പറയാണ് ഇതിനെ എനിക്കിഷ്ടപ്പെട്ട ബ്ലാക്ക് അല്ലേ നീ പറഞ്ഞാൽ എനിക്ക് ആണെങ്കിൽ എൻ്റെ ഇഷ്ടം ഞാൻ എൻ്റെ ചോയ്സ് ചെയ്യേണ്ടതെന്ന് അറിയാം. അപ്പോൾ നമ്മുടെ ഹീറോയിൻ പറയും ഞാൻ എൻ്റെ ടേബിൾ മാത്രം അലങ്കരിച്ച് പിന്നെ നിങ്ങളുടെ ടേബിൾ ഒന്നും ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് വിഷമാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോയിൻ ചെയ്ത സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ടോ. അപ്പോൾ നമ്മുടെ ഹീറോ പറയും 2 ബുക്ക് ഇവിടെ ഇരിക്കുന്ന ലവിൻ്റെ 2 ബുക്കുണ്ട് അതിന് ഇവിടെ ഇരിക്കുകയാണ് ഇതും കൂടെ എടുത്തുകൊണ്ട് പോകാൻ. അപ്പോൾ നമ്മുടെ ഹീറോയിൻ പറയാണ് അതവിടെ ഇരിക്കട്ടെ, ഞാനില്ലാത്തപ്പോൾ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ആ ബുക്കിൽ പേപ്പറിൽ എഴുതിയിട്ട് എൻ്റെ ബെഞ്ചിൽ കൊണ്ട് ഒട്ടിച്ച് വെച്ചാൽ മതി, ഞാനത് വായിച്ചിട്ട് ചെയ്തോളാം എന്നറിയാം. അപ്പോൾ നമ്മുടെ ഹീറോയും അതേപോലെ തന്നെ ചെയ്യും, നമ്മുടെ ഹീറോയിനും അതേപോലെ തന്നെ ചെയ്യും. അങ്ങനെ അവർ രണ്ടുപേരും ആ ബുക്ക് വെച്ചിട്ട് തന്നെ കുറേ ഇങ്ങനെ സംസാരിക്കും, ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എഴുതും. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ആ ലേഡി സ്റ്റാഫിനാണ്. ലേഡി സ്റ്റാഫ് ഒരു ഓറഞ്ച് വെച്ചിട്ട് ഇങ്ങനെ എന്നെ അവന് ഇഷ്ടമാണ് അല്ല എന്നൊക്കെ വന്നിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ ഹീറോയിൻ അങ്ങോട്ട് വന്നിട്ട് ഇന്ന് ഇങ്ങനെയൊക്കെ എന്താ വൺ സൈഡ് ലവ് ആണ് നീ ഇങ്ങനെയാണ് ചൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട് നല്ല അഡ്വാൻസ് ആയിട്ട് ഞാൻ നല്ല ഇതൊക്കെ പറഞ്ഞുതരാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോയിൻ ഇങ്ങനെ പറയും. അപ്പോൾ നമ്മുടെ സ്റ്റാഫ് ചോദിക്കും എന്നാൽ നിങ്ങൾക്ക് ഇതിന് എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ ഹീറോയിൻ പറയും ഇത് എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടോ എന്ന് എൻ്റെ അടുത്താണ് ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോയിൻ ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ തള്ളി മറിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ സ്റ്റാഫും അതൊക്കെ ആയിട്ട് വിശ്വസിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോവും. അപ്പോൾ നമ്മുടെ ഹീറോയിനാണെങ്കിൽ സ്റ്റാഫ് ചെയ്ത പോലെ ഓറഞ്ച് എടുത്തിട്ട് നമ്മുടെ ഹീറോയിന് ഇഷ്ടമാണോ ഇല്ലേ എന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് നമ്മുടെ ഹീറോയിന് ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഈ ഹീറോയിനെ അത് കേട്ടിട്ട് വലിയ സന്തോഷം. അതിനുശേഷം നമ്മുടെ ഹീറോ മെസ്സേജ് അയക്കുകയാണ് ഇന്ന് ട്രയലുണ്ട് നീ വരണമെന്ന് പറയും. അപ്പോൾ നമ്മുടെ ഹീറോയുടെ കൂടെ ട്രയലിന് പോവുകയാണ്. അപ്പം നമ്മുടെ ഹീറോയിനാണെങ്കിൽ നമ്മുടെ ഹീറോയെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അതിനുശേഷം ട്രയൽ കഴിഞ്ഞിട്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ ഹീറോ ചോദിക്കും ഫുഡ് കഴിക്കേണ്ട ടൈമായില്ലേ നമുക്ക് ഫുഡ് കഴിക്കാൻ പോകാമെന്ന് പറയും. അപ്പോൾ നമ്മുടെ ഹീറോയിനെ സമ്മതിക്കും. അങ്ങനെ നമ്മുടെ ഹീറോയിൻ നോക്കുമ്പോൾ നമ്മുടെ ഹീറോയുടെ ഫ്രണ്ടായ യൂറിയം അങ്ങോട്ട് വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഹീറോയിൻ വിചാരിക്കും ഇപ്പോൾ ഇപ്പോൾ ഫുഡിൻ്റെ ടൈമായതുകൊണ്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയും അതുകൊണ്ട് യൂറിയാമിനെ കാണാതിരിക്കാൻ വേണ്ടി മാറ്റി നിർത്തും. പക്ഷേ നമ്മുടെ ഹീറോയെ കാണും, ഹീറോയെ വന്ന് പിടിക്കും. അങ്ങനെ നമ്മുടെ ഹീറോ ചോദിക്കും ഹീറോയുടെ അടുത്ത് നമ്മുടെ യൂറിയാം ചോദിക്കുകയാണ് പാസ്ത കഴിക്കാൻ പോയാലോ എന്ന് ചോദിക്കും. എനിക്ക് നിൻ്റെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണെന്ന് പറയും. അപ്പോൾ നമ്മുടെ ഹീറോ പറയാണ് നീ ഫസ്റ്റ് പോകും ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോയിനെ പറഞ്ഞു വിടും. അതിനുശേഷം അവർ രണ്ടുപേരും പാസ്ത കഴിക്കാൻ പോകും. അപ്പോൾ നമ്മുടെ ഹീറോയിനാണെങ്കിൽ ദേഷ്യപ്പെട്ടിട്ട് പറയാണ് എനിക്കല്ലേ ആദ്യം ഫുഡ് കഴിക്കാൻ എൻ്റെ കൂടെ വരാമെന്നല്ലേ പറഞ്ഞ് ഇപ്പോൾ എന്താ വാക്ക് തെറ്റിച്ചല്ലോ എന്നൊക്കെ കണ്ടിട്ട് നമ്മുടെ ഹീറോയിൻ പറയും. അതിനുശേഷം നമ്മുടെ ഹീറോയും നമ്മുടെ യൂറിയാമും കൂടി ഇങ്ങനെ കേസിനെ പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സംസാരിക്കുന്ന കേസ് എന്ന് പറയുമ്പോൾ ഒരു ലേഡി ഒരു സ്വന്തം രക്ഷയ്ക്കായിട്ട് അയാളുടെ ഭർത്താവിനെ കൊന്നു. അതുകൊണ്ട് ആ കേസ് കുറച്ചാണ് നമ്മുടെ യൂറിയാമും ഹീറോയും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള അയാൾ ഇനി സ്വയരക്ഷയ്ക്കായിരിക്കും കൊന്നത് അല്ലെങ്കിൽ മർഡറായിട്ട് കൊല്ലാൻ വേണ്ടിയാണോ തീരുമാനിച്ചിട്ട് കൊന്നതാണോ എന്നൊന്ന് നമ്മുടെ ഹീറോയുടെ അടുത്ത് ചോദിക്കുകയാണ് നമ്മുടെ യൂറിയം. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മുടെ യൂറിയം പറയാണ് ഇയാളുടെ ഈ ലേഡിയുടെ നേരത്തെ ഭർത്താവും ഇതുപോലെ തന്നെ മരിച്ചു പോയിട്ടുണ്ടായിരുന്നു, അതാണ് എനിക്ക് കുറച്ച് സംശയം എന്ന കാര്യം നമ്മുടെ യൂറിയം പറയുകയാണ്. പക്ഷേ നമ്മുടെ ഹീറോയും അവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങും. അപ്പോൾ നമ്മുടെ ഹീറോ തിരിച്ച് റൂമിൽ വരുമ്പോൾ നമ്മുടെ ഹീറോയിനാണെങ്കിൽ നമ്മുടെ ഹീറോയ്ക്ക് എടുത്ത ബുക്ക് തിരിച്ചെടുത്തോണ്ട് പോകും. അപ്പോൾ നമ്മുടെ ഹീറോ ചോദിക്കും എൻ്റെ ബുക്ക് എടുത്തോണ്ടോ എന്ന് ചോദിക്കും. അപ്പോൾ നമ്മുടെ ഹീറോയിൻ പറയും ഈ ബുക്ക് നിനക്ക് വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല, നിനക്ക് എൻ്റെ ശ്രദ്ധയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോയിൻ പറയും. അപ്പോൾ നമ്മുടെ ഹീറോയിനെ ശരി എനിക്ക് നീ എടുത്തോട്ട് പൊക്കോളാൻ പറയും. അപ്പോൾ നമ്മുടെ ഹീറോ പറയും ഇപ്പോൾ ഇനി ഒരു 30 മിനിറ്റ്സും കൊണ്ടുണ്ട് ലഞ്ച് ടൈം കഴിയാൻ, നമുക്കിപ്പോൾ കഴിക്കാൻ പോയാലോ എന്ന് പറയാം. അപ്പോൾ നമ്മുടെ ഹീറോയിൻ പറയും എനിക്കിപ്പോൾ കഴിക്കാൻ വിശപ്പൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഹീറോയിൻ ദേഷ്യപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇനി എന്തൊക്കെ ശ്രമിക്കുമ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം. അപ്പോൾ എല്ലാ എപ്പിസോഡും മിസ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. താങ്ക് യു ഫോർ വാച്ചിങ്.